സുഹൃത്തുക്കളെ, ലിൻസ്റ്റക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു JCB എന്ന കമ്പനിയുടെ ഒരു ടൈൽ കട്ടറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ആർമേച്ചർ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നമുക്ക് നോക്കാം. ടൈൽ കട്ടറിൻ്റെ പഴയ ആർമേച്ചർ റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെയറിങ് സീറ്റിങ്ങിന് വേണ്ടിയിട്ട് റിങ്ങുണ്ട്. ആ റിങ്ങാണ് ഇതിലിപ്പോൾ നമുക്ക് കാണുന്നത്. ഇത് കൃത്യമായിട്ട് നമ്മൾ അതേപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ ആർമേച്ചറിൻ്റെ ഹൈറ്റ് വ്യത്യാസപ്പെടും. കഴിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. അതിനുശേഷം ആർമേച്ചർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് ഫ്രീ ആണോന്ന് കറക്കി നോക്കുക. അതിൻ്റെ സീറ്റിംഗ് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് കറങ്ങും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ഫാൻ പോയി തട്ടും. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പുതിയ ആർമേച്ചർ ഇൻസ്റ്റാൾ ചെയ്യാം. പഴയ ആർമേച്ചറിൻ്റെ ഒരു വൺ സൈഡ് കത്തിപ്പോയതാണ്. JCBയുടെ ആർമേച്ചർ മറ്റുള്ള ആർമേച്ചറിൻ്റെ കോമൺ ആയിട്ടുള്ള ആർമേച്ചർ അതിൽ നമുക്ക് ഇടാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ആർമേച്ചർ തന്നെ അതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. നമുക്ക് ആർമേച്ചർ ഇട്ടതിൻ്റെ ഫ്രണ്ട് അസംബ്ലി നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. അലൈൻമെൻറ്റിനും ഗിയർ സീറ്റിങ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുക, അതിന് സ്ക്രൂ ചെയ്യുമ്പോൾ തന്നെ അത് കറക്റ്റ് സീറ്റിംഗായി മാറിക്കോളും. റൊട്ടേറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് അസംബ്ലി വെച്ചതിന് ശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കണം, കാരണം നല്ല ഫ്രീ ആണ്, അല്ലെങ്കിൽ വീണ്ടും ആർമേച്ചർ കത്തിപ്പോവും. നമുക്കതിൻ്റെ സ്ക്രൂകളൊക്കെ കറക്റ്റ് ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം സ്വിച്ച് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. സൈഡ് ഹോൾഡർ, കാർബൺ ബ്രഷൊക്കെ കൃത്യമായിട്ട് ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ക്ലീൻ ചെയ്തിട്ട് കാർബൺ ബ്രഷിൻ്റെ ഹോൾഡറൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുകയാണെങ്കിൽ സ്പാർക്കിംഗ് ഒക്കെ മാക്സിമം ഒഴിവാക്കി കിട്ടും. നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്ത് നമുക്കൊരു കട്ടറിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ഫീൽഡ് കോയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. കട്ടറിൻ്റെ ഫീൽഡ് കോയിൽ വാങ്ങുമ്പോൾ കട്ടറിൻ്റെ ഫീൽഡ് കോയിൽ മാക്സിമം കൊണ്ടുപോയിട്ട് കട്ടറിൻ്റെ മോഡൽ നമ്പർ ഒക്കെ നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഫീൽഡ് കോയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ ഈസിയാണ്. അതിൻ്റെ സ്ക്രൂ കട്ടിങ്ങിന് നേരെ ഫീൽഡ് കോയിൽ ഇറക്കുക, പ്ലസ് അതിൻ്റെ ബ്രഷ് ഹോൾഡറിലേക്കുള്ള കേബിൾ കണക്ട് ചെയ്യാം. ഫീൽഡ് കോയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ ഈസിയാണ്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ഓരോ പാർട്ടായിട്ട് പറയുന്നത്. തുടക്കക്കാർക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഫീൽഡ് കോയിൽ വാങ്ങുമ്പോൾ
ഒന്നുകൂടെ പറയാം. ഫീൽഡ് കോയിൽ വാങ്ങുമ്പോൾ ഫീൽഡ് കോയിൽ കൊണ്ടുപോയിട്ട് തന്നെ റെഡിമെയ്ഡാണ് വാങ്ങണമെങ്കിൽ വാങ്ങുക. വൈൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റേതായ രീതി വൈൻഡ് ചെയ്യുക. കട്ടറിൻ്റെ മോഡൽ നമ്പർ എത്ര വാട്ട്സാണെന്നുള്ള പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്തിട്ട് വേണം ഫീൽഡ് കോയിൽ റെഡിമെയ്ഡ് നമ്മൾ വാങ്ങിയിടാനായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.